സ്വർണ്ണക്കടത്ത് കേസിൽ കസ്റ്റംസ് അറസ്റ്റ് ചെയ്ത പ്രതിയുടെ വീട്ടിൽ രഹസ്യ അറ. മലപ്പുറം കൂട്ടിലങ്ങാടി പഴമള്ളൂർ പഴയടത്ത് അബൂബക്കറിൻ്റെ വീട്ടിലാണ് കസ്റ്റംസ് രഹസ്യ അറ കണ്ടെത്തിയത്. കസ്റ്റംസ് വീട്ടിലെത്തി പരിശോധന നടത്തിയപ്പോഴാണ് രഹസ്യ അറ കണ്ടെത്തിയത്. വീട്ടിലെ മുറിയിൽ ചുമര് തുറന്നുള്ള അലമാരയുണ്ടായിരുന്നു. ഈ അലമാര പരിശോധിച്ചപ്പോഴാണ് ഉള്ളിൽ മറ്റൊരു രഹസ്യ അറ ശ്രദ്ധയിൽപ്പെട്ടത്. അലമാരയുമായി യാതൊരു ബന്ധവുമില്ലാത്ത രീതിയിലായിരുന്നു ഇവ നിർമ്മിച്ചത്. ഒറ്റ നോട്ടത്തിൽ ഈ അറ കാണാൻ സാധിക്കില്ല. അറ ശ്രദ്ധയിൽപ്പെട്ട ഉദ്യോഗസ്ഥർ ഇവ പരിശോധിക്കാൻ ശ്രമിച്ചെങ്കിലും പൂട്ട് തുറക്കാൻ സാധിച്ചില്ല. തുറക്കാൻ താക്കോലില്ലെന്നായിരുന്നു വീട്ടുകാരുടെ മറുപടി. മുറി സീൽ ചെയ്യുമെന്ന് കസ്റ്റംസ് അറിയിച്ചതിനെ തുടർന്ന് പൂട്ട് കുത്തി തുറക്കാൻ വീട്ടുകാർ സമ്മതിക്കുകയായിരുന്നു. കസ്റ്റംസ് അധികൃതർ പുറത്തുനിന്നുള്ള ജോലിക്കാരൻ്റെ സഹായത്തോടെ രഹസ്യ അറ കുത്തി തുറന്നു. വെൽവെറ്റ് പതിച്ച പ്രതലമായിരുന്നു അറയ്ക്കുള്ളിലുണ്ടായിരുന്നത്. ഈ അറ കൂടാതെ ഇതിനുള്ളിൽ മറ്റൊരറ കൂടി ഉണ്ടായിരുന്നതായി കസ്റ്റംസ് കണ്ടെത്തി. മണിക്കൂറുകൾ ചെലവഴിച്ച് ഓപ്പറേഷൻ ഫലം കണ്ടു എന്ന ആശ്വാസത്തിലായിരുന്നു അധികൃതർ. തെളിവുകൾ ലഭിക്കുമെന്ന ആകാംക്ഷയിലായിരുന്നു കസ്റ്റംസ്. എന്നാൽ പൂട്ടുപൊളിച്ചതോടെ കസ്റ്റംസ് ഞെട്ടി. ശൂന്യം. അബൂബക്കറിൻ്റെ അറസ്റ്റ് രേഖപ്പെടുത്തുന്നതിന് മുമ്പേ തന്നെ കസ്റ്റംസ് പരിശോധന നടക്കുമെന്ന് അബൂബക്കറുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ മനസ്സിലാക്കിയിരുന്നു. ഈ സാഹചര്യത്തിൽ വീട്ടിൽ അനധികൃതമായി സൂക്ഷിച്ചതെല്ലാം മാറ്റാനുള്ള സമയവും സൗകര്യവും ഇവർക്ക് ലഭിച്ചു. റെയ്ഡിന് മുൻപ് തന്നെ ഇവിടെ സൂക്ഷിച്ചിരുന്ന സാധനങ്ങൾ നീക്കം ചെയ്തെന്നാണ് കസ്റ്റംസിൻ്റെ വിലയിരുത്തൽ. സ്വർണം സൂക്ഷിക്കുന്ന തരത്തിലുള്ള സൗകര്യങ്ങളാണ് അറയ്ക്കുള്ളിൽ ഒരുക്കിയിരുന്നതാണ് കസ്റ്റംസ് കരുതുന്നത്. സ്വർണം കണ്ടെത്തിയ കേസിൽ പണം നിക്ഷേപിച്ചവരിലൊരാളാണ് അബൂബക്കർ എന്നാണ് കസ്റ്റംസിൻ്റെ നിഗമനം. കടത്തിക്കൊണ്ടുവന്ന സ്വർണം വിറ്റഴിച്ചതിലും അബൂബക്കറിന് പങ്കുണ്ടെന്ന് കസ്റ്റംസ് പറയുന്നു. അതേസമയം സ്വപ്നയുടെയും ഫൈസലിൻ്റെയും ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ ശേഖരിച്ച കസ്റ്റംസും NIAയും കണ്ടെത്തിയത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. വിവിധ ബാങ്കുകളിലും ബാങ്കിതര സ്ഥാപനങ്ങളിലുമായി വൻ നിക്ഷേപമാണ് സ്വപ്ന സുരേഷിനുണ്ടായിരുന്നത്. സ്വർണ്ണക്കടത്ത് വഴി ലഭിച്ച പണം മറ്റാവശ്യങ്ങൾക്ക് വിനിയോഗിച്ചപ്പോൾ ശമ്പളവും മറ്റുമായി ലഭിച്ച പണം സ്വപ്ന അക്കൗണ്ടിൽ നിക്ഷേപിക്കുകയാണുണ്ടായത്. ബാങ്ക് ലോക്കറുകളിൽ വരെ പണം സൂക്ഷിച്ചിട്ടുള്ളതായും പരിശോധനയിൽ കണ്ടെത്തി. അതേസമയം കേസിലെ മുഖ്യപ്രതി ഫൈസൽ ഫരീദിൻ്റെ ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിച്ച കസ്റ്റംസിന് ലഭിച്ചത് പ്രതീക്ഷിച്ചതല്ല. തൃശ്ശൂരിലെ 3 ബാങ്ക് അക്കൗണ്ടുകളിലായി 3000-ൽ താഴെ രൂപ മാത്രമാണ് കണ്ടത്. ഒരു ബാങ്കിൽ നിന്ന് വാഹന വായ്പ എടുത്തത് തിരിച്ചടയ്ക്കാത്തതിനാൽ ജപ്തി നടപടിയിലാണ്. 50 ലക്ഷം രൂപ വായ്പ എടുത്ത സഹകരണ ബാങ്കിൽ തിരിച്ചടയ്ക്കാനുള്ളത് 37 ലക്ഷവും. കയ്പമംഗലത്തെ ബാങ്കുകളിൽ ഫൈസലിന് അക്കൗണ്ടുകൾ ഉണ്ടെന്ന് കസ്റ്റംസ് കണ്ടെത്തിയിരുന്നു. ഈ സ്ഥാപനങ്ങളിൽ കസ്റ്റംസ് പരിശോധന നടത്തിയപ്പോൾ ഫൈസലിൻ്റെ പേരിൽ അക്കൗണ്ടുകൾ ഓപ്പൺ ചെയ്തിട്ടുള്ളതായും എന്നാൽ വർഷങ്ങളായി ഇതുവഴി ഇടപാടുകൾ നടന്നിട്ടില്ലെന്നും കണ്ടെത്തി. ഇതിൽ ഒരു ബാങ്കിൽ വർഷങ്ങൾക്ക് മുൻപേ NRI അക്കൗണ്ട് തുറന്നിരുന്നു. അതും ഇടപാടുകളില്ലാതെ കിടക്കുകയാണ്.